സർപ്പക്കാവിൽ നിന്നും പാമ്പുകടിയേറ്റ കുട്ടിമണി മരണത്തിൽ നിന്നും രക്ഷപ്പെടുന്നു. എന്റെ കയ്യിൽ ഇപ്പൊ 25,000 രൂപയൊന്നുമില്ല. മതികല മനസ്സിജൻ ബന്ധമറിയുന്ന അണ്ണാച്ചി മതികലയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. വയലോരം വീട്ടിൽ ജപ്തി നോട്ടീസ് എത്തുന്നു. ജപ്തി നോട്ടീസാ? അയ്യോ ദൈവമേ, വീടിന്റെ ലോൺ തിരിച്ചടയ്ക്കാൻ മതികല പുതിയ പദ്ധതി ആലോചിച്ചു. ഒരു വഴി തെളിഞ്ഞു വരുന്നുണ്ട്. നേരോ എന്നെ മോളെ കാശ് തന്ന് സഹായിക്കാന്ന് പറഞ്ഞു. ആര്? എന്റെ അങ്കിള്. ശാരദാമ്മയും ബാലനും രവിയും സുഭദ്രാമയും ഒക്കെ ഒപ്പിട. മന്ദിപ്പെണ്ണിന്റെ ഒപ്പുകൊണ്ട് പിന്നെ കാര്യമില്ലല്ലോ. വയലോരം വീട് നഷ്ടപ്പെടാതിരിക്കാൻ ജലജിയിൽ നിന്നും പണം വാങ്ങാൻ ശാരദയും ബാലനും നിർബന്ധിതരാകുന്നു. അതോടെ വയലോരം വീടിന്റെ ജാതകം മതികലയുടെ കയ്യിലെ ഇവിടെ താമസിക്കുന്ന അപ്പാവി കൂട്ടങ്ങളുടെ ജാതകമാണ് തലയിലെഴുത്ത്. ഇനി മതികല തീരുമാനിക്കും വയലോരം വീട്ടിൽ എന്ത് നടക്കണമെന്ന്, ആരൊക്കെ എങ്ങനെ താമസിക്കണമെന്ന്. തമിഴ്നാട് ടീമിന് വിശ്വസിക്കാമോ? അതോ പൂച്ചക്കുഞ്ഞിനെ കൊണ്ട് കാട്ടിക്കളഞ്ഞ പോലെ ആവോ കഥ? പിറ്റേന്ന് നേരം കുട്ടിമണിയെ തട്ടിക്കൊണ്ടു പോകാൻ പദ്ധതിയിടുന്ന മതികലെ കുറുപ്പ് ഭയപ്പെടുത്തിയെങ്കിലും മതികല പിന്മാറുന്നില്ല. അതിനെ ഇല്ലാതാക്കാനുള്ള വഴി നീ നോക്കും അല്ലടി. തുടർന്ന് കാണുക. മതി, ഇതുവരെ എന്താ പദ്ധതി എന്ന് കൃത്യമായി എന്നോട് പറഞ്ഞിട്ടില്ല. പദ്ധതി എന്താ? നിന്റെ കുട്ടുവിന്റെ നാട് കടത്തുന്നു, അത്രയും അറിഞ്ഞാ മതി. നീ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം, ശ്രദ്ധിച്ചു കേൾക്ക്. പെണ്ണിനെ കാണാതാവുന്ന അന്ന് അവൾ ധരിച്ചിരുന്ന ഡ്രസ്സിന്റെ മറ്റൊരു ജോഡി സംഘടിപ്പിക്കണം. പിന്നെ അവൾ ഇട്ടിരുന്ന ചെരുപ്പ്, മാല, കമ്മൽ, പുറത്തുനിന്ന് എന്ത് വാങ്ങിയാലും ബില്ല് രവിയേട്ടന്റെ പേരിലായിരിക്കണം. മതി, അപകടം പിടിച്ച കളിയായത്. കളികളിൽ എത്രത്തോളം സാഹസം കൂടുന്നുവോ അത്രത്തോളം ത്രില്ലും കൂടും കാണുന്നവനും കളിക്കുന്നവനും. കാണാതാവുന്ന കുട്ടിമണിയെ തിരക്കി നിനക്ക് ലോകം മുഴുവൻ നടക്കാം. ആ കൂട്ടത്തിൽ തമിഴ്നാട്ടിലും പോവാം. അവിടെ പോയിട്ടും കുറെ നാളായില്ലേ. പോണം മതി, ഒന്ന് കാണണമെന്നുണ്ട് എനിക്ക്. നീ ഇങ്ങനെ ഡള്ളാവല്ലേടാ, മനസ്സിനെത്തിരി സന്തോഷം കിട്ടാൻ വേണ്ടിയാ ക്ലാസ്സെന്നും കുന്തോന്നൊക്കെ പറഞ്ഞ് നിന്നെയും കൂടി പുറത്തു വരുന്നത്. എന്നിട്ട് നീയായിട്ട് തന്നെ ഇത് കൊളമാക്കല്ലേ. ഇല്ല എടാ, നിന്നോട് ഞാൻ എത്രത്തോളം വഴക്കിടുന്നുവോ അതിന്റെ പത്തിരട്ടി നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല എടാ. തലങ്ങും വിലങ്ങും വെട്ടേറ്റ മനസ്സാ എൻ്റെത്. എന്റെ മനസ്സ് നീറാനും ചോര വാർന്ന് ഒഴുകാനും തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല, 5-ാമത്തെ വയസ്സ് മുതൽ. ഇല്ല, മതികലയുടെ കണ്ണ് നിറയില്ല. ഇത്രയും കാലം കൊണ്ട് മനസ്സിൽ കരുതിക്കൂട്ടി വെച്ചിരിക്കുന്നത് കണ്ണുനീർത്തുള്ളികളല്ല, കനൽക്കട്ടകളാ. ചുട്ടേരിക്കും ഞാൻ എതിരെ വരുന്ന എന്തിനെ, ആരെ. നീ എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചേടാ. എടാ, എന്തോ നിനക്കെന്നോട് ദേഷ്യമായി തുടങ്ങിയല്ലേ. എന്തിന്? ഞാൻ എപ്പോഴും നിന്നോട് ദേഷ്യപ്പെട്ടല്ലേ പെരുമാറിയിട്ടുള്ളൂ. എത്രയോ കാലം മുമ്പ് എനിക്കറിയാവുന്നതല്ലേ മതിയെ, പഠിക്കുന്ന കാലം മുതൽ. നീ ഓർക്കുന്നുണ്ടോ അതൊക്കെ? മറക്കാൻ പറ്റത്തില്ലല്ലോ മതിയൊന്നും. നിനക്ക് എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടോ? ഇല്ല മതി. സത്യം? സത്യം. എങ്കിൽ എന്റെ നെറ്റിയിലൊരു മുത്തം വെച്ച് ആ ഇഷ്ടം ഒന്നുകൂടി ഉറപ്പിച്ച്.
ഇതിനെന്താ ഇവിടെ? മനസ്സിനിപ്പോ വല്ലാത്തൊരു തണുപ്പ്, ഒരു സുരക്ഷിതത്വം. അയ്യോ ബാലേട്ടൻ, ഒരു ഗൾഫുകാരന് കുറച്ച് ഉപ്പേരിക്കപ്പ വേണമെന്ന് പറഞ്ഞു. സിജൻ എന്താ ഇവിടെ? ഞാനേ അത് വണ്ടിയേ, വണ്ടിക്ക് ഒരു ചെറിയ എന്താണെന്ന് അറിയില്ല, ഒരു മിസ്റ്റേക്ക്. കലമോളും ഉണ്ടായിരുന്നോ? ചോദിക്ക് വലിയ ടൈ സിജനോട്, എന്റെ ഒരു ദിവസത്തെ ക്ലാസ് എന്തിനാ കളഞ്ഞതെന്ന്. എന്താ കലമോളെ, എന്തുണ്ടായി? അത് റോഡിൽ ടാറിങ് നടക്കുന്നത് കൊണ്ട് എളുപ്പ വഴി എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. എന്നിട്ടോ ദേ ഇവിടെ വന്നപ്പോ കണ്ടോ, കാർ സ്റ്റാർട്ട് ആവുന്നില്ല. അയ്യോ എന്തു പറ്റി സിജ, എന്താന്ന് ഒരു പിടിയും കിട്ടുന്നില്ല ബാലേട്ടാ. ഡീസൽ പമ്പില് വല്ല കരടും കയറിയതായിരിക്കും. ഇപ്പൊ നിന്നേ ഉള്ളു വണ്ടി. എന്താണെന്ന് നോക്കാൻ ഇറങ്ങിയപ്പോഴെ ബാലേട്ടനെ കണ്ടത്. എന്താണെന്ന് നോക്കട്ടെ. അയ്യോ ഇതിന്റെ എഞ്ചിനൊക്കെ കണ്ടിട്ട് തന്നെ പേടിയാവുന്നല്ലോ. ആകെ എനിക്കറിയാവുന്ന വണ്ടി സ്കൂട്ടർ മാത്രം. വർക്ക്ഷോപ്പിൽ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ വേണേ ആളെ കൊണ്ടുവരാം. വേണ്ട ബാലേട്ടാ, ഞാൻ ഷോറൂമിലെ ഹെൽപ്പ് ലൈനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ അത്യാവശ്യം ലൊട്ടലൊടുക്ക് പണിയൊക്കെ എനിക്കും അറിയാം. എന്നാ പിന്നെ കലമോളും വേണേ എൻ്റെ കൂടെ പോരെ, ഞാൻ വീട്ടിലാക്കാം. അയ്യോ ബാലേട്ടാ, എനിക്ക് ക്ലാസ്സിൽ പോണ്ടേ? ഓ അത് ഞാൻ ഓർത്തില്ല, ഞാൻ വിട്ടാ മതിയോ കോളേജില്? എന്റെ പൊന്ന് ബാലേട്ടാ, ഈ സ്കൂട്ടറിൽ കയറി എനിക്കൊരു ശീലമില്ല, ഞാൻ മറിഞ്ഞു വീഴും ഉറപ്പാ. അതുമല്ല ഈ പാട്ടവണ്ടിയിലൊക്കെ കലമോള ചെന്നിറങ്ങുന്ന നാണക്കേടല്ലേ. വർക്ക്ഷോപ്പുകാർ വരുന്ന ഉറപ്പാണല്ലോ അല്ലേ സിജ? ഉറപ്പാണ് ബാലേട്ടാ. ബാലേട്ടാ പൊക്കോ. പൊയ്ക്കോ ബാലേട്ടാ, പിന്നെ ഇതൊന്നും വീട്ടിൽ ചെന്ന് പറയല്ലേ, അമ്മയ്ക്ക് അത് മതി പേടിക്ക്. ആ ശരി ഞാൻ പോയേക്കാം. പൊയ്ക്കോ ബാലേട്ടാ, മഴയും വരുന്നുണ്ട്. നല്ല മഴ വരുന്നുണ്ട്. ശരി സിജ, ശരി ഞാൻ പോവാം. ഇപ്പോ എത്ര പാട്ട് പഠിച്ചു? അഞ്ച്. ആ മിടുക്കി. ഇനി സീതേച്ചി ഓരോ കുഞ്ഞു കുഞ്ഞു ചോദ്യം ചോദിക്കാം. കുട്ടിമണി ഉത്തരം പറയണേ. പറയാമേ പറയാമേ. മഴ പെയ്യുന്നത് എന്തുകൊണ്ടാ? തവള കരയുന്നുണ്ട്. അയ്യോ അല്ല, കടലിലെ വെള്ളം നീരാവിയായി ആകാശത്ത് പോയി മഴയായി പെയ്യുന്നു. എനിക്കൊന്നും പറ്റണ്ട. അതെന്താ, ഞാൻ പഠിച്ചു മഴ പെയ്യുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ഞാൻ കഷ്ടപ്പെട്ട് പറ്റുന്നത്? മനുഷ്യ ഞാനേ ഒരു പടം വരച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. വേമാ വേമാ, അതൊരു സൂപ്പർ പടമാ. മനുഷ്യനുണ്ടല്ലോ ഒത്തിരി ഇഷ്ടപ്പെടും. എന്തു പറ്റി മോളെ, ക്ലാസ് നേരത്തെ കഴിഞ്ഞോ? ഏ പോയ വഴിക്ക് വണ്ടി ഒന്ന് കേടായമേ. അയ്യോ എന്നിട്ട്? ചെറിയെന്തോ പ്രശ്നമായിരുന്നു, റിപ്പയർ ചെയ്ത് തീർന്നപ്പോ ഞാൻ പറഞ്ഞു തിരിച്ചു പോന്നേക്കാന്ന്. താമസിച്ചെന്ന് ക്ലാസ് കയറുന്നത് മോശമല്ലേ. ആ പിന്നെ വണ്ടി കേടായെടുത്ത് വെച്ച് ബാലേട്ടിനെ കണ്ടായിരുന്നു, എവിടെയോ പോയിട്ട് വരുമായിരുന്നാ പറഞ്ഞേ. ബാലേട്ടിനെതോ ഗൾഫുകാരന്റെ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞായിരുന്നു അമ്മേ. മോളുവാ, നല്ല മോരുമുള്ള ഇരിപ്പുണ്ട്. ആ സീതയുടെ അവിടെ നിന്നെ. ബാലേട്ടൻ ഗൾഫുകാരന്റെ വീട്ടിൽ പോയത് തന്നാണോ, അതോ എന്നെ നിരീക്ഷിക്കാൻ നിങ്ങൾ സി ഐ ഡി പണിക്ക് വിട്ടതാണോ? അതിന് കലമോള് വിഷവിത്താന്ന കാര്യം ആ പാവത്തിന് അറിയില്ലല്ലോ. സ്വന്തം ഭാര്യ വിളഞ്ഞ വിത്താണെന്നും ആ പഞ്ച പാവത്തിന് അറിയത്തില്ലല്ലോ. ഒരു കാര്യം കൃത്യം കൃത്യമായിട്ട് ഞാനങ്ങ് പറയുവോ, ഭാര്യയെ പോലെ ഭർത്താവും എന്റെ സ്വസ്ഥത കെടുത്താനായി ഭൂതക്കണ്ണാടിയുമായിട്ട് എന്റെ പിന്നാലെ വന്ന തിരമാല പോലെയാ മതികല. ഒന്ന് പതുങ്ങും, പിന്നതിന്റെ പത്തിരട്ടി ശക്തിയിലും വേഗത്തിലും പാഞ്ഞങ്ങു വരും.
നിങ്ങൾ വളരെ ബുദ്ധിമതിയാണെന്ന് എനിക്കറിയാം. ഒന്നും തുറന്നു പറയാതെ തന്നെ നിങ്ങൾ ചിലപ്പം ബാലേട്ടനെ ഞങ്ങളുടെ പിന്നാലെ വിടും. അങ്ങനെ വിട്ട ബാലേട്ടൻ വന്ന 10-16 വീലുള്ള ടിപ്പർ ലോറികൾ നിലം തൊടാതെ പായുന്ന റോഡാ. അതിലൊരെണ്ണത്തിന് ഒന്ന് നക്കാൻ പോലും കാണത്തില്ല ആ സ്കൂട്ടറും അതിലിരിക്കുന്ന പാവം ബാലേട്ടനും. ഓർത്തോ, ഓർത്താ നല്ലതാ. ശരി, അങ്ങനെ മതിയെന്നേ. ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വിളിക്കാം. അതെ, ഞാൻ വളരെ പ്രധാനപ്പെട്ടൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ശരി ശരി, ഓക്കെ ഓക്കെ. ആ, ഞാൻ കറക്റ്റായിട്ടല്ലേ പൊന്നെ ചെയ്യുന്നേ? ആ, കുഴപ്പമില്ല. ഇനി മെഹന്തി ഇടാൻ കൂടി രവീട്ടൻ പഠിക്കണം. മെഹന്തിയോ? അതൊരു പഞ്ചാബി പാട്ടുകാരനല്ലേ? പാട്ടുകാരനല്ല, ഡാൻസുകാരൻ. എന്റെ ദൈവമേ രവീട്ട, അത് വേറെ. ഞാനീ മൈലാഞ്ചി ഇടുന്നതിന്റെ കാര്യമാണ് പറഞ്ഞത്. ഓ, അത് അല്ല, നിങ്ങളുടെ അച്ഛനെ ആവാഹിക്കുന്ന മന്ത്രവാദം മറ്റന്നാളല്ലേ? എന്തായി കാര്യങ്ങള്? അതിന് മന്ത്രവാദി വരത്തില്ലേ മതി. അല്ല, ഇന്ത്യൻ പ്രസിഡന്റ് വരും. എന്റെ രവിയേട്ട, എനിക്ക് ഇത്തരം മണ്ട മറുപടികൾ പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ല. അല്ല മതി, പിന്നെ 1,00,000 രൂപയോളം ആവും മന്ത്രവാദത്തിന്. കാശിന്റെ കാര്യത്തിന് എന്താ വഴി? അല്ല, കാശ് മതിയുടെ അമ്മ. അമ്മ പറഞ്ഞല്ലോ തരാന്ന്. അമ്മ പറഞ്ഞല്ലോ തരാമെന്ന്. ദൈവമേ, ഇങ്ങനൊരു മണ്ണുണ്ണി ആയിപ്പോയല്ലോ എന്റെ ഭർത്താവ്. മനുഷ്യ, എന്റെ വീട്ടുകാർ തരുന്നത് നിങ്ങളുടെ വിഹിതമാണ്, അല്ലാതെ എല്ലാവർക്കും വേണ്ടിയൊന്നും അല്ല. നിങ്ങളുടെ ചേട്ടന് ഈ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലേ? അല്ല മതി, അത് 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 എല്ലാവരും മിണ്ടതങ്ങിരിക്കും. അത് വലിയ ലാക്കാണല്ലോ. കാര്യങ്ങൾ എങ്ങനെയെങ്കിലും നടന്നു പൊക്കോളൂല്ലോ. ബാലേട്ടനോട് ഞാൻ ചോദിക്കാൻ മതി. ആ, ചോദിച്ചു നോക്ക്. 8 എങ്കിൽ 8 കിട്ടിയതാവട്ടെ. ഒന്നും വേണ്ടിയിട്ടല്ല, നമ്മള് വെറും മണ്ടരാണെന്ന് അങ്ങേർക്കും ഭാര്യക്കും തോന്നരുതല്ലോ. ഞാൻ എങ്ങനെയെങ്കിലും ഏട്ടന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചെടുക്കും. ചോദിച്ച് ബഹളം വെച്ച് നാണം കെടാനൊന്നും നിക്കണ്ട. ഒരു തവണ ചോദിക്കും, കിട്ടിയാ വാങ്ങിക്കും. അങ്ങേർക്ക് നാണം ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്റെ ഭർത്താവാണെന്നുള്ള അന്തസ്സെങ്കിലും ഇല്ലേ? അതാ. ബാലേട്ടാ. എന്താടാ? ചില കാര്യങ്ങളിൽ നിന്ന് ബാലേട്ടൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നതിൽ വലിയ സങ്കടമുണ്ട് കേട്ടോ. ഒഴിഞ്ഞു മാറിയെന്നോ? ഞാനോ? എന്ത് കാര്യത്തിൽ നിന്ന്? ബാലേട്ടൻ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ കാര്യം പറയടാ. ഈ വീടിന്റെ ലോണിന്റെ കാര്യം തന്നെ എടുക്കാം. ബാലേട്ടൻ ഇന്നുണ്ടാക്കാം നാളെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് 1,000 രൂപ തികച്ച ലോണിലേക്ക് അടച്ചോ. നീ ഇതെന്തിനാ ഇപ്പൊ പറയുന്നത്? 6 കാലാവധി വെച്ചല്ലേ എഗ്രിമെന്റ് എഴുതിയത്. അതിനകത്ത് എങ്ങനെയും ഞാൻ കാശുണ്ടാക്കൂട. അത്രയ്ക്ക് വില കെട്ടവനായിട്ട് നീ എന്നെ കാണരുത്. ഓ, ആയിക്കോട്ടെ. ബാലേട്ട പണം കായ്ക്കുന്ന മരം പിടിച്ചു കുലുക്കോ, നീതി കുഴിച്ചെടുക്കോ, എന്ത് വേണം ചെയ്യ്. ഞാനിപ്പോ വന്നത് വേറൊരു കാര്യം പറയാനാ. എന്ത് കാര്യം? ഇതാ ഞാൻ പറയുന്നത്, ഈ വീടിനെ കുറിച്ച് ബാലേട്ടന് ഒരു ചിന്തയില്ലെന്ന്. ഈ വെള്ളിയാഴ്ച ഇവിടെ ഒരു ചടങ്ങ് നടക്കുന്ന കാര്യം ബാലേട്ടൻ അറിയോ? അച്ഛന്റെ ആത്മാവിന്റെ ആവാഹനം. അതിനോട് എനിക്ക് അത്ര താല്പര്യമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ? അത് കാശ് മുടക്കാനുള്ള മടി കൊണ്ട്. അച്ഛൻ ഇങ്ങനെ കൊമ്പല്ലും കാണിച്ച് കണ്ണുരുട്ടി നാട്ടുകാരെ പേടിപ്പിച്ച് നടക്കണമെന്നാണ് ബാലേട്ടൻ പറയുന്നത്. ഞാൻ എന്തായാലും അത് സമ്മതിക്കത്തില്ല. എനിക്കും എന്റെ ഭാര്യയ്ക്കും പേടി കൂടാതെ ജീവിക്കണം. നിനക്ക് നമ്മുടെ അച്ഛനെ പേടിയല്ലേ? ബാലേട്ടനോട് തർക്കത്തിനൊന്നും ഞാനില്ല. ജീവിച്ചിരിക്കുമ്പോഴാ അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ. ചത്തുകഴിഞ്ഞാലേ എല്ലാവരും പ്രേതങ്ങളാണ്. ഞാനിപ്പോ പറയാൻ വന്നത് ഇത്രയുള്ളൂ. ഹോമത്തിന്റെ കാശൊക്കെ മുടക്കുന്നത് മതിയുടെ വീട്ടുകാരാണ്. ഇന്ന് വെച്ച് നമുക്കതൊരു ലാക്കായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ.
ബാലേട്ടൻ ഇങ്ങനെ ഒന്നും അറിയാത്ത മറ്റൊരു നാട്ടിൽ കളിച്ച് നിക്കല്ലേ. പിന്നെ ജീവിച്ചിരുന്നപ്പോ അച്ഛന്റെ ഗുണഭോക്താവ് ഞാൻ മാത്രമായിരുന്നില്ലല്ലോ. ഞാനീ പറഞ്ഞതിന്റെ അർത്ഥം ബാലേട്ടന് മനസ്സിലായല്ലോ. ഹോമത്തിന് ചമത മേടിക്കാനുള്ള കാശെങ്കിലും തരണമെന്ന്. രാവിലെ രവി കുറച്ച് കാശി ചോദിച്ചിരുന്നു. അച്ഛനെ പിടിച്ചു കിട്ടുന്നതിന്റെ ഷെയർ എനിക്കൊന്നും അറിയത്തില്ല എന്റെ കുഞ്ഞെ. പണം കണ്ട മനുഷ്യരിങ്ങനെ മാറിപ്പോവാമേ. ചില നേരത്ത് അവൻ പറയുന്ന വാക്കുകൾ ചങ്കിൽ വന്നാ തറയ്ക്കുന്നത്. രവി ചെറുപ്പമല്ലേ ബാലേട്ട, കുറച്ചുകൂടി പക്വത വരുമ്പോ ഇതൊക്കെ അങ്ങ് മാറിക്കോളും. എന്താണ് എല്ലാവരും ചേർന്ന് എന്റെ ഭർത്താവിനെ മാറി നിന്നൊരു കുറ്റം പറച്ചില്? അയ്യോ, ഞങ്ങൾ അവന്റെ കുറ്റം വല്ലതും പറയോ മോളെ? ചുമ്മാ ഓരോന്ന്. രവി എവിടെ പോയതാ മോളെ? ധൃതി പിടിച്ചങ്ങോട്ട് പോകുന്ന കണ്ടല്ലോ. ഒരാളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതാ. ആരെ? ഇപ്പൊ വരും, അമ്മ കണ്ടു. ശാരദാമേ കലക്കി കോൾ അടിച്ചല്ലോ. ശാരദാമയ്ക്ക് കോൾ അടിച്ചെന്ന്. എന്റെ കൊച്ച ആരും അടിച്ചെന്നല്ല, കോൾ അടിച്ചെന്ന്. എന്ന് വെച്ചാ ബമ്പർ അടിച്ചെന്ന്. ഓ, ഞാനിതിപ്പോ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും കൊച്ചെ? ആ ബുദ്ധിയുള്ളവരോട് പറയാം. ആ ബാല, ഞാനേ ടൗണിൽ നിൽക്കുമ്പോഴേ രവി ഈ സാറിനെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നത് കണ്ട്. കേട്ടപ്പോ ഒരു നല്ല കാര്യം, ഞാനും കൂടെ കയറി ഇങ്ങ് പോകുന്നു. എന്നാ കാര്യം മെമ്പറി പറയുന്നത്? എന്നതാ രവി, ഇത് ആരാ? ഇതൊരു എഞ്ചിനീയറാ, പേര് ധനഞ്ജയൻ. അതെ, ശാരദാമ്മയ്ക്ക് ആ പേര് പറയാൻ വലിയ പാടായിരിക്കും. എനിക്കും വലിയ പാടാ. നമുക്കേ കുക്കു എന്ന് പറയാം. വീടിന്റെ പ്ലാനൊന്ന് നോക്കാൻ വന്നതാ. പ്ലാൻ നോക്കാനോ? ആ, പ്ലാൻ നോക്കുന്നത് പുതിയ വീടിനാണ്. ഈ വീടിരിക്കുന്ന സ്ഥലത്ത് എന്റെ മനസ്സിലുള്ളതുപോലെ ഒരു ഉഗ്രൻ കൊട്ടാരം. അതാണ്, അങ്ങനെ രവി മോൻ കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടനാകും. അയ്യോ, അപ്പൊ ഈ വീടോ? ഈ വീട് എന്നാ ചെയ്യും കുഞ്ഞാട്ടാ? ചവിട്ടി നിർത്തും. അങ്ങനെ എന്നെ വേണം, പാദങ്ങൾക്ക് വലിയ മോഹങ്ങൾ. എന്തൊക്കെയാ പറയുന്നത്? വീട് പൊളിക്കാനോ? എന്നതാ രവി ഇത്? അമ്മ അങ്ങനെ ഞെട്ടന്റെ വിരലന്റെ കാര്യമൊന്നുമില്ല. എനിക്കും എന്റെ ഭാര്യയ്ക്കും ഒരു നിലയും വിലയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ താമസിക്കുന്നതും അതിന് ചേരുന്ന ഒരു വീട്ടിലായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ പുരാവസ്തു എപ്പോഴാ ഇടിഞ്ഞു വീഴുന്നതെന്ന് ആർക്കറിയാം? രവി, പുതിയ വീടെന്നൊക്കെ പറയുമ്പോ കാശ് വേണ്ടടാ. അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അമ്മയും ബാക്കി എല്ലാരും കൂടി ചേർന്നല്ലേ നടത്തുന്നത്? ആദ്യം മനുഷ്യരെ പോലെ ജീവിക്കാനുള്ള മനസ്സുണ്ടാക്കുക. പിന്നല്ലാതെ എല്ലാം കൊച്ചുമരികളുടെ വീട്ടുകാരിലേ നടത്തുന്നത്. പിന്നെ വീട് പണിയുടെ കരാറ് എന്റെ പേരിൽ തരാമെന്ന് രവി മോൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ കലുങ്ക് പണിയുടെ മേൽനോട്ടം നടത്തി നല്ല പരിചയമുണ്ടേ. എന്നാ പിന്നെ രവി സാറേ, നമുക്ക് ആദ്യം പ്ലോട്ട് മൊത്തത്തിലൊന്ന് കാണാം. ശരി, സ്കെച്ചിങ്ങിന് മുമ്പ് അത് വേണം. ശരി, ആയിക്കോട്ടെ. ആ മതി, അമ്മേ രണ്ട് ഗ്ലാസ് ചായ. എന്നെക്കൂടെ ഉദ്ദേശിച്ചായിരിക്കും. ഈ പഴഞ്ഞ ഗേറ്റ് എടുത്ത് കളഞ്ഞിട്ടേ ഒരു ഉഗ്രം പടിപ്പുര വീട് ഇവിടെ ഉണ്ടാക്കണം. പിന്നെ വയലോരം എന്ന പേരും മാറ്റണം. രവി സദനം, രവി മന്ദിരം, കലവില്ല. ആ അത് കൊള്ളാം. രവിയുടെ വീടായതുകൊണ്ട് വയല കുന്നിലപ്പന്റെ വീട് എന്ന പേരിടുന്നതായിരിക്കും കറക്റ്റ്. മെമ്പറേ ഒന്നിങ് വന്നേ. വരിയ വരിയ. എന്താവാൻ? കണ്ടില്ലേ, ഒരുത്തം വീട് പൊളിച്ചു പണിയാൻ വരെയുള്ള പദ്ധതിയായി. വീടിന്റെ കടം വീട്ടി എന്റെ ഹുങ്ക എന്ന് കരുതി ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ആരാ? അവന്റെ അടിമകളോ? ഒന്നും പറയില്ലേ ബാലേട്ടാ, ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട.
രവി ഒരാളെ കൊണ്ടുവന്ന് പ്ലാൻ നോക്കിച്ചെന്നല്ലേ ഉള്ളൂ. മതിയല്ലോ, നാളെ ഒരു ദിവസം അവൻ ഇതുപോലെ വീട് പൊളിക്കുകയും ചെയ്യും. അവനിപ്പോ അവന്റെ കാര്യം മാത്രം ഉള്ളല്ലോ മുമ്പില്. അപ്പോ വെള്ളിയാഴ്ച അന്നാണ് വീട്ടിലെ മന്ത്രവാദം. രവിയേട്ടന്റെ അച്ഛനെ ആവാഹിക്കുന്നു. അന്ന് രാത്രി കുട്ടിമണിയെ ഈ നാട്ടിൽ നിന്ന് കടത്തുന്നു. ഒന്നും പറയില്ലേ ബാലേട്ടാ, ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട. രവി ഒരാളെ കൊണ്ടുവന്ന് പ്ലാൻ നോക്കിച്ചെന്നല്ലേ ഉള്ളൂ. മതിയല്ലോ, നാളെ ഒരു ദിവസം അവൻ ഇതുപോലെ വീട് പൊളിക്കുകയും ചെയ്യും. അവനിപ്പോ അവന്റെ കാര്യം മാത്രം ഉള്ളല്ലോ മുമ്പില്. ബാലേട്ടൻ അത് ഓർത്ത് സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. മനുഷ്യരങ്ങനല്ലേ ബാലേട്ടാ, സുഖവും സൗകര്യവും കൂടുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും അത് വേണമെന്ന് തോന്നും. എന്നാലും അവന് അമ്മയോടെങ്കിലും ഒന്ന് പറയാമായിരുന്നില്ലേ, വീട് പൊളിക്കണം. പറഞ്ഞപ്പോ അങ്ങ് തീർന്നു. പക്ഷേ അവനറിയില്ല വയലോരം വീടുണ്ടായതിന്റെ പിന്നിലെ അച്ഛന്റെ വിയർപ്പിന്റെ വില. രാവും പകലും അച്ഛൻ ഒന്നുപോലെ അധ്വാനിച്ച ഈ വീടുണ്ടാക്കിയത്. പണിക്കാർക്കൊപ്പം അച്ഛനും ഉറക്കളച്ച് കൂടുമായിരുന്നു, ഞാനും കൂടുമായിരുന്നു, അമ്മയും കൂടുമായിരുന്നു, അപ്പച്ചിയും കൂടുമായിരുന്നു. അന്നും രവി അനങ്ങത്തില്ല, കാരണം അവന്റെ കയ്യിൽ മണ്ണു പറ്റും. എന്നിട്ട് അവനിപ്പം വീട് പൊളിക്കണം, എ സി റൂം വെക്കണം, നടുമുറ്റത്ത് കുളം കുത്തണം, നിറകന്തലയിൽ ബാൽക്കണി പണിയണം. ബാലേട്ടൻ ഇങ്ങനെ ദേഷ്യം പിടിക്കല്ലേ, ഇതൊക്കെ പറഞ്ഞതല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം നടക്കുമെന്ന്. അവൻ നടത്തും, എനിക്കറിയാം അവനെ. അതിനു മുൻപ് സ്ഥലം വിടണം. സ്ഥലം വിടാനോ? എങ്ങോട്ട്? എങ്ങോട്ടെങ്കിലും. എന്റെ കടയുടെ അടുത്തൊരു ചെറിയ വീടുണ്ട്, മാസം 1000 രൂപയുള്ളൂ വാടക. നമുക്ക് അങ്ങോട്ട് മാറാം. വേണ്ട ബാലേട്ടാ, അതൊന്നും വേണ്ട. മാറാതെ പിന്നെ എന്നായാലും മാറേണ്ടി വരും. അത് നേരത്തെ ആയ അത്രയും വഴക്കു കുറഞ്ഞിരിക്കും. എന്നാലും അതിപ്പോ വേണ്ട ബാലേട്ടാ, നമ്മളിപ്പോ ഇവിടുന്ന് മാറിയാ അത് ശരിയാവില്ല ബാലേട്ടാ. അതെന്താണെന്ന് പറയേ ബാലേട്ടാ. അത് ഒന്നാമതേ അച്ഛനില്ല, അമ്മയ്ക്കോ അപ്പച്ചമ്മയ്ക്കോ ഒക്കെ എന്തറിയാം, അവർക്കൊക്കെ എന്തുമാത്രം സങ്കടമുണ്ടെന്നറിയോ. അവര് മുറുകെ പിടിച്ച് നിൽക്കുന്നത് ബാലേട്ടനെയാ. ഇപ്പൊ നമ്മള് പോയാ അത് അവരെ ഇട്ടിട്ട് പോകുന്ന പോലാകും. അതുകൊണ്ടാ സീത, നമ്മള് വീട്ടിൽ നിന്നാലും തൽക്കാലം കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നിക്കാം ബാലേട്ട. എന്നിട്ട് എവിടുന്നെങ്കിലും കാശുണ്ടാക്കി കടം വീട്ടാൻ നോക്കാം, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. അത് മതി ബാലേട്ട, തൽക്കാലം ഞാൻ പറയുന്നു ഒന്ന് കേക്ക് പ്ലീസ്. നമുക്ക് അല്പം ക്ഷമയോടെ നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. ബാലേട്ടൻ ഇതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് കടയിൽ പോ നോക്കിക്കെ. ഒന്നാമതേ മഴക്കാലമാ, കച്ചവടം കൂടെ നടന്നില്ലെങ്കിലേ നമ്മൾ ആകെ കുഴപ്പത്തിലാവും. ചെല്ല് ബാലേട്ടാ. ശരി. അപ്പോ വെള്ളിയാഴ്ച അന്നാണ് വീട്ടിലെ മന്ത്രവാദം. രവിയേട്ടന്റെ അച്ഛനെ ആവാഹിക്കുന്നു. അന്ന് രാത്രി കുട്ടിമണിയെ ഈ നാട്ടിൽ നിന്ന് കടത്തുന്നു.